ഹായ് ആൾ. അപ്പോൾ നമുക്ക് ഇന്ന് നോക്കാനുള്ള ടോപ്പിക്ക് കാൽക്കുലേഷൻ ഓഫ് നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഇൻ ക്യൂബിക് യൂണിറ്റ് സെൽ. ക്യൂബിക് യൂണിറ്റ് സെല്ലിലുള്ള നമ്പർ ഓഫ് പാർട്ടിക്കിൾസിൻ്റെ കാൽക്കുലേഷൻ. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കി ക്യൂബിക് യൂണിറ്റ് സെല്ലിനെ മെയിനായിട്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് പ്രിമിറ്റീവ് യൂണിറ്റ് സെല്ലെന്നും നെക്സ്റ്റ് നോൺ പ്രിമിറ്റീവ് യൂണിറ്റ് സെല്ലെന്നും. നോൺ പ്രിമിറ്റീവ് യൂണിറ്റ് സെല്ലിൽ 3 കേസസ് BCC, FCC ആൻഡ് ECC. ഓക്കെ, ഇനി നമ്മൾ ഇപ്പോൾ ഒരു യൂണിറ്റ് സെൽ കൺസിഡർ ചെയ്യാം. ഇതൊരു യൂണിറ്റ് സെല്ലാണെന്ന് കൺസിഡർ ചെയ്യാം. ഇതിൻ്റെ 8 കോർണേഴ്സിലും പാർട്ടിക്കിൾ ഉണ്ട് എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എന്താ കരുതുക, ഈ 8 പാർട്ടിക്കിളും ഈ ഒരു യൂണിറ്റ് സെല്ലിൽ തന്നെ ലഭിക്കുമെന്നാണ് വിചാരിക്കുക. 8 ഇങ്ങനെ കാണുമ്പോൾ ഈ 8 പാർട്ടിക്കിളും ഈ ഒരു യൂണിറ്റ് സെല്ലിൽ തന്നെ ഉള്ളതാണ് എന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷേ അങ്ങനെയല്ല. ഒരു ക്രിസ്റ്റലിന് ഇപ്പോൾ ഇതൊരു യൂണിറ്റ് സെല്ലാണെന്ന് വിചാരിക്കുക. ഒരു യൂണിറ്റ് സെൽ, ഒരു ക്രിസ്റ്റലിലെ ഒരു യൂണിറ്റ് സെല്ലാണെന്ന് കരുതുക. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂണിറ്റ് സെൽസ് ഒരു ക്രിസ്റ്റലിൽ കാണാൻ കഴിയും. ഇതിൻ്റെ ഇതുപോലെ ഒരുപാട് യൂണിറ്റ് സെൽ റെഗുലറായിട്ട് അറേഞ്ച് ചെയ്തിട്ടാണല്ലോ ഒരു ക്രിസ്റ്റലായി മാറുന്നത്. അപ്പോൾ ആ ഒരു ക്രിസ്റ്റലിലെ ഒരു യൂണിറ്റ് സെല്ലാണ് ഇത് എന്ന് കരുതിയാൽ ഇതിൻ്റെ ഈ ഒരു കോർണറിൽ ഒരു പോയിന്റ് ഉണ്ടെന്ന് സപ്പോസ് ചെയ്യാം. ഈ ഒരു കോർണറിൽ ഓക്കെ, ഈ ഒരു കോർണറിൽ ഒരു പാർട്ടിക്കിൾ ഉണ്ട് സപ്പോസ് ചെയ്താൽ ഈ ഒരു പാർട്ടിക്കിളിനെ ഈ ഒരു യൂണിറ്റ് സെല്ലിൻ്റെ ഒരു കോർണറിലുള്ള ഒരു പാർട്ടിക്കിളിനെ ഒരു ക്രിസ്റ്റലിനെ എത്ര യൂണിറ്റ് സെൽസ് ഷെയർ ചെയ്യും? അപ്പോൾ ഇവിടെ ഒരു പാർട്ടിക്കിൾ, ഇവിടെയാണ് പാർട്ടിക്കിൾ. അപ്പോൾ ഈ ഒരു യൂണിറ്റ് സെല്ലിൻ്റെ നേരെ ഈ ഒരു വശത്തായിട്ട് ഒരു യൂണിറ്റ് സെല്ല് കാണാൻ കഴിയും. അതുപോലെ ഈ ഒരു യൂണിറ്റ് സെല്ലിൻ്റെ ഫ്രണ്ടിൽ, അതുപോലെ ഇവിടെയുള്ള യൂണിറ്റ് സെല്ലിൻ്റെ ഫ്രണ്ടിലും. അപ്പോൾ മുകളിൽ ടോട്ടൽ 4 യൂണിറ്റ് സെൽസ്, അതിൻ്റെ അതേ ലെവലിൽ താഴെയും കാണാൻ കഴിയും 4 എണ്ണം. അപ്പോൾ ടോട്ടൽ എത്രയായി? 8 യൂണിറ്റ് സെൽസ്. അപ്പോൾ ഈ ഒരു കോർണറിലെ പാർട്ടിക്കിളിന് ചുറ്റും 8 യൂണിറ്റ് സെൽസിനെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ കോർണറിലുള്ള ഈ ഒരു പാർട്ടിക്കിളിനെ 8 യൂണിറ്റ് സെൽസ് ഷെയർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു യൂണിറ്റ് സെല്ലിന് ഈ ഒരു പാർട്ടിക്കിളിൻ്റെ എത്രയേ കിട്ടുള്ളൂ? 8ൽ1 ഭാഗം മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പാർട്ടിക്കിളാണ് എന്ന് വിചാരിച്ചാൽ ഈ ഒരു പാർട്ടിക്കിളിനെ മുഴുവനായിട്ടും ഈ ഒരു യൂണിറ്റ് സെല്ലിന് ലഭിക്കില്ല. ഈ ഒരു പാർട്ടിക്കിളിൻ്റെ 8ൽ1 ഭാഗം മാത്രമേ ഒരു യൂണിറ്റ് സെല്ലിന് ലഭിക്കുള്ളൂ. ഒരു കോർണറിലെ ഒരു പാർട്ടിക്കിളിന് ആ ഒരു പാർട്ടിക്കിളിൻ്റെ 8ൽ1 ഭാഗമേ ഒരു യൂണിറ്റ് സെല്ലിന് ലഭിക്കുള്ളൂ. ഓക്കെ, അപ്പോൾ അതിന് ടെക്സ്റ്റിൽ ഒരു പിക്ചർ ഉണ്ട്, നോക്കിയാൽ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ 3 ഡയമെൻഷണൽ സ്ട്രക്ചറാണ്. എന്താ ഇവിടെ ഈ ബ്ലൂ കളറിൽ മാർക്ക് ചെയ്തിട്ടുള്ളതാണ് കോർണറിലുള്ള പാർട്ടിക്കിൾ. അപ്പോൾ മുകളിൽ 4 യൂണിറ്റ് സെൽസ് 1 2 3 4, അതിൻ്റെ അതേ ലെവലിൽ താഴെയും 4 യൂണിറ്റ് സെൽസ് 1 2 3 4. ഓക്കെ, അപ്പോൾ ടോട്ടൽ ആ ഒരു കോർണറിലെ പാർട്ടിക്കിൾസിന് ചുറ്റും പോസിബിൾ ആയിട്ടുള്ള യൂണിറ്റ് സെൽസ് എത്ര? 8 യൂണിറ്റ് സെൽസ്. ഓക്കെ, ഇതാണ് ആ ഒരു സ്ട്രക്ചർ. അപ്പോൾ ഇഫ് പാർട്ടിക്കിൾ അറ്റ് ദ കോർണർ ആണെങ്കിൽ ഒരു പാർട്ടിക്കിൾ ഒരു കോർണറിലാണ് പ്രസൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പാർട്ടിക്കിളിൻ്റെ 8ൽ1 ഭാഗം മാത്രമേ ഒരു യൂണിറ്റ് സെല്ലിന് കിട്ടുള്ളൂ. 1/8 ഓഫ് ദ പാർട്ടിക്കിൾ ഒരു യൂണിറ്റ് സെല്ലിന് ലഭിക്കുകയുള്ളൂ. ഇനി നെക്സ്റ്റ് അറ്റ് ദ ഫേസ്, ഒരു പാർട്ടിക്കിൾ ഒരു ഫേസിലാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതാണ് ഒരു ഫേസ്, ഇതൊരു ഫേസ്, ഇതൊരു ഫേസ്, ഇതൊരു ഫേസ് ആണല്ലോ. അപ്പോൾ ഈ ഒരു ഫേസിലാണ് ഒരു പാർട്ടിക്കിൾ എന്നുണ്ടെങ്കിൽ ഒരു ക്രിസ്റ്റലില് ഈ ഫേസിലുള്ള ഒരു യൂണിറ്റ് സെല്ലിൻ്റെ ഫേസിലുള്ള പാർട്ടിക്കിളിനെ എത്ര യൂണിറ്റ് സെൽസ് ഷെയർ ചെയ്യാമെന്ന് നോക്കാം. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു യൂണിറ്റ് സെല്ലിൻ്റെ നേരെ ഫ്രണ്ടിൽ വരുന്ന ഒരു യൂണിറ്റ് സെല്ലിന് മാത്രമേ ഇതിന് ഷെയർ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അത്രേ പോസിബിൾ ആവുള്ളൂ. കാരണം ഫേസിലാണല്ലോ കിടക്കണം. ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ വരുന്ന ഒരു യൂണിറ്റ് സെല്ലിന് മാത്രമേ ഈ ഒരു പാർട്ടിക്കിളിനെ ഷെയർ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ടോട്ടൽ 2 യൂണിറ്റ് സെൽസാണ് ഫേസിലുള്ള ഒരു പാർട്ടിക്കിളിനെ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഒരു യൂണിറ്റ് സെല്ലിന് ഈ ഒരു പാർട്ടിക്കിളിൻ്റെ 2ൽ 1 ഭാഗമാണ് ലഭിക്കുക. ഓക്കെ.
അപ്പോൾ 1/2 ഓഫ് ദ പാർട്ടിക്കിൾ. നെക്സ്റ്റ് അറ്റ് ദ എഡ്ജിലാണെന്നുണ്ടെങ്കിൽ ഇതാണല്ലോ എഡ്ജ്, ഇങ്ങനെ കാണുന്നതാണ് എഡ്ജ്. അപ്പോൾ ഈ ഒരു എഡ്ജിലാണ് പാർട്ടിക്കിൾ പ്രസൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ ഒരു ക്രിസ്റ്റലിൽ എത്ര യൂണിറ്റ് സെൽസ് ഷെയർ ചെയ്യും? ഇതിൻ്റെ നേരെ ഫ്രണ്ടിൽ വരുന്ന ഒരു യൂണിറ്റ് സെൽ ഇതിനെ ഷെയർ ചെയ്യും. അതുപോലെ ഈ ഒരു യൂണിറ്റ് സെല്ലിൻ്റെ നേരെ താഴെയുള്ള ഒരു യൂണിറ്റ് സെൽ ഇതിനെ ഷെയർ ചെയ്യും. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടിലുള്ള യൂണിറ്റ് സെല്ലിൻ്റെ നേരെ താഴെയുള്ള യൂണിറ്റ് സെല്ലും ഈ ഒരു പാർട്ടിക്കിളിനെ ഷെയർ ചെയ്യും. അപ്പോൾ ടോട്ടൽ എഡ്ജിലാവുമ്പോൾ ഒരു യൂണിറ്റ് സെല്ലിൻ്റെ എഡ്ജിലാണ് ഒരു പാർട്ടിക്കിൾ പ്രസൻ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ 4 യൂണിറ്റ് സെല്ലാണ് എഡ്ജിലുള്ള ഒരു പാർട്ടിക്കിളിനെ ഷെയർ ചെയ്യുന്നത് ഒരു ക്രിസ്റ്റലിൽ. ഓക്കെ, അപ്പോൾ ഒരു യൂണിറ്റ് സെല്ലിന് ആ ഒരു പാർട്ടിക്കിളിൻ്റെ 1/4 ഭാഗമാണ് ഒരു യൂണിറ്റ് സെല്ലിന് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ എഡ്ജ് ആണെങ്കിൽ 1/4 ഓഫ് ദ പാർട്ടിക്കിൾ. ഓക്കെ, ഇനി ബോഡി സെൻറ്റർ എന്ന് വെച്ചാൽ ഒരു യൂണിറ്റ് സെല്ലിൻ്റെ ഇതിൻ്റെ ഉള്ളിലാണ് പ്രസൻ്റ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആരും അതിന് ഷെയർ ചെയ്യുന്നില്ല. കാരണം ഇതിൻ്റെ ഉള്ളിലാണ് ഒരു യൂണിറ്റ് സെല്ലിന് മുഴുവനായിട്ടും ആ ഒരു പാർട്ടിക്കിളിനെ ലഭിക്കും. ഓക്കെ, ബോഡി സെൻറ്റർ മീൻസ് ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് ഒരു പാർട്ടിക്കിൾ പ്രസൻ്റ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനാരും ഷെയർ ചെയ്യുന്നില്ല. ഈ ഒരു യൂണിറ്റ് സെല്ലിന് ആ ഒരു പാർട്ടിക്കിളിനെ മുഴുവനായിട്ടും ലഭിക്കും. ഓക്കെ, അപ്പോൾ ഫുൾ ഓഫ് ദ പാർട്ടിക്കിൾ. ഓക്കെ, ഇത്രയും മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് ഓരോരോ കേസ് എടുത്ത് നോക്കാം. പ്രിമിറ്റീവ്, BCC, FCC, ECC ഇതിലൊക്കെ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, ഇനി പ്രിമിറ്റീവ് യൂണിറ്റ് സെൽസിലെ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് എത്രയാണെന്ന് നോക്കാം. ഓക്കെ, പ്രിമിറ്റീവ് യൂണിറ്റ് സെൽസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്യൂബിക് യൂണിറ്റ് സെല്ലിൻ്റെ കോർണറിൽ മാത്രമേ പാർട്ടിക്കിൾസിനെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഓക്കെ, 8 കോർണേഴ്സിൽ മാത്രമേ പാർട്ടിക്കിൾസ് പ്രസൻ്റ് ആയിട്ടുണ്ടാവുള്ളൂ. നമ്മൾ നേരത്തെ പഠിച്ചു, ഒരു കോർണറിൽ നിന്ന് ഒരു യൂണിറ്റ് സെല്ലിന് എത്രയേ കിട്ടുന്നുള്ളൂ? 1/8 പാർട്ടേ കിട്ടുന്നുള്ളൂ ഒരു പാർട്ടിക്കിളിൻ്റെ. അങ്ങനെ ഇവിടെ എത്ര പാർട്ടിക്കിൾ ഉണ്ട്? 8 പാർട്ടിക്കിൾ ഉണ്ട് അല്ലേ? 8 കോർണറിലായിട്ട് 8 പാർട്ടിക്കിൾ. അപ്പോൾ × 8 = 1. ഓക്കെ, അപ്പോൾ പ്രിമിറ്റീവ് യൂണിറ്റ് സെല്ലിൻ്റെ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് എന്ന് പറയുന്നത് എത്രയാണ്? 1 ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോൺ പ്രിമിറ്റീവ് യൂണിറ്റ് സെല്ലിൽ ഫസ്റ്റ് BCC. ഓക്കെ, BCCയിൽ എങ്ങനെയാണ് നോക്കാം. BCC എന്ന് പറയുമ്പോൾ ഒരു യൂണിറ്റ് സെല്ലിൻ്റെ ക്യൂബിക് യൂണിറ്റ് സെല്ലിൻ്റെ 8 കോർണേഴ്സിലും അതുപോലെ ബോഡി സെൻറ്ററിലായിട്ട് ഒരു പാർട്ടിക്കിളാണ് പ്രസൻ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ ഇതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? അപ്പോൾ 8 കോർണേഴ്സിൽ 8 പാർട്ടിക്കിൾ ഉണ്ട് അല്ലേ? അപ്പോൾ ഇവിടുത്തെ പോലെ തന്നെ 1/8 × 8 പ്ലസ് എന്തുകൂടെ ഉണ്ട്? ബോഡി സെൻറ്ററിൽ ഒരു പാർട്ടിക്കിൾ ഉണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചു, ബോഡി സെൻറ്ററിലാണെങ്കിൽ അതിനാരും ഷെയർ ചെയ്യുന്നില്ല. ആ ഒരു പാർട്ടിക്കിളിനെ മുഴുവനായിട്ടും ഒരു യൂണിറ്റ് സെല്ലിൽ തന്നെ ലഭിക്കും. 1 = 1 + 1 = 2. ഓക്കെ, അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഓർ ആറ്റംസ് ഇൻ BCC എന്ന് പറയുന്നത് ബോഡി സെൻറ്റേർഡ് ക്യൂബിക്കിൽ എത്രയാണ്? 2 ആണ്. നെക്സ്റ്റ് FCC എന്ന് പറയുമ്പോൾ ഒരു ക്യൂബിക് യൂണിറ്റ് സെല്ലിൻ്റെ 8 കോർണേഴ്സിലും അതുപോലെ 6 ഫേസിലും പാർട്ടിക്കിൾസിനെ കാണാൻ കഴിയും. 6 ഫേസ്. ഓക്കെ, 6 ഫേസിലും. അപ്പോൾ 8 കോർണേഴ്സിലും 6 ഫേസിലും. നമുക്കറിയാം 8 കോർണേഴ്സ് എന്ന് പറയുമ്പോൾ 1/8 × 8 പ്ലസ് 6 ഫേസ് എന്ന് പറയുമ്പോൾ ഒരു ഫേസിൽ, ഇപ്പോൾ ഫേസിലാണ് പാർട്ടിക്കിൾ പ്രസൻ്റ് ആകുന്നുണ്ടെങ്കിൽ അതിനെ 2 യൂണിറ്റ് സെൽസ് മാത്രമേ ഷെയർ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ 1/2 × എത്ര ഫേസിലുണ്ട്? 6 ഫേസിൽ 6 പാർട്ടിക്കിൾ. അപ്പോൾ 1/2 × 6 = 1 +
3 is equal to 4. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾ ഇൻ FCC എന്ന് പറയുന്നത് 4. ഇനി നെക്സ്റ്റ് ഫോർത്ത് വൺ ECC. ഓക്കെ, ECC എന്ന് പറയുമ്പോൾ അപ്പോൾ 8 കോർണേഴ്സിലും ECC എന്ന് പറയുമ്പോൾ 8 കോർണേഴ്സിലും പിന്നെ ഏതെങ്കിലും 2 ഓപ്പോസിറ്റ് ഫേസിലും. അപ്പോൾ ഇവിടെയാണ് പാർട്ടിക്കിൾ പ്രസന്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ മാർക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ 8 കോർണേഴ്സിൽ നിന്ന് 1/8 × 8 പ്ലസ് പിന്നെ ഫേസ് ആണ്. ഫേസിൽ എത്ര 1/2. അങ്ങനെ എത്ര പാർട്ടിക്കിൾ ഉണ്ട് ഫേസിൽ? 2 ഫേസിൽ 2 പാർട്ടിക്കിൾ. 1/2 × 2 equal to 1 plus 1 is equal to 2. ഓക്കെ, അപ്പോൾ ഇത്രയാണ് പ്രിമിറ്റീവ് യൂണിറ്റ് സെല്ലിലെ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഓർ ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് എന്ന് പറയും 1. BCCയിൽ ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് എന്ന് പറയുന്നത് 2. FCCയിൽ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് എന്ന് പറയുന്നത് 4. ആൻഡ് ECCയിൽ ടോട്ടൽ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഈസ് അഗൈൻ 2. ഓക്കെ, ഇത്രയാണ് കാൽക്കുലേഷൻ. അപ്പോൾ ഇത്രയും ശരിക്കും മനസ്സിലാക്കി വെക്കുക, കാരണം ഇനി ഇത് വെച്ചിട്ട് പ്രോബ്ലംസ് ഒക്കെ ചോദിക്കാം. ഓക്കെ, ഇനി പ്രോബ്ലംസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം.